ഹായ് ഇസ്മി ഫ്രണ്ട്സ് എല്ലാവർക്കും ബൈക്ക് ട്രാവലി ഓടിക്കാനുള്ള പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? ഹാപ്പി ആയിട്ടിരിക്കുക. എനിത്തിങ് ഹാപ്പി ലൈവ് ഫസ്റ്റ് ഗോ ഓൺ ഓൾവേസ് പോസിറ്റീവായി. അപ്പം നമ്മളിന്ന് നോക്കുന്നത് ഗോസ്റ്റ് സ്റ്റോറി, ഹോൾക്കർ ബ്രിഡ്ജ്, പ്രേതക്കഥ, ഹോൾക്കർ പാല. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. പൂനെയിലെ ഒരു ഹോണ്ടഡ് പ്ലേസ്, അല്ലെങ്കിൽ പൂനെയിലെ ഒരു പ്രേതബാധയുള്ള ഒരു സ്ഥലമാണ് ഹോൾക്കർ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെയിൽ, പൂനെയിൽ നിന്നും ഏകദേശം 6.1 കിലോമീറ്ററാണ് ഈ പാലത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ഇത് വളരെ പഴക്കമുള്ള പാലമാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചിരിക്കുന്ന പാലമാണിത്. അതായത് 1800കളിലാണ് ഈ പാലം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. അന്നത്തെ അവിടുത്തെ നേതാവായിരുന്ന മദ്രാവ് പേഷിയാണ് ഈ പാലം നിർമ്മിച്ചത്. അപ്പോൾ ഈ പാലം നിർമ്മിക്കുന്ന സമയത്ത് അവിടെ ഒരു നദിക്കര, താഴെ ഒരു നദിയാണ്. അപ്പോൾ നദിക്കരയിലൊരു യശ്വന്ത്റാവു ഹോൾക്കർ എന്നൊരാൾ വന്ന് ക്യാമ്പ് ചെയ്തിരുന്നു തുടർച്ചയായിട്ട്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ പേരാണ് ഈ പാലത്തിന് നൽകിയിരിക്കുന്നത്, ഹോൾക്കർ ബ്രിഡ്ജ്. അപ്പോൾ ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 543 ആണ് ഇതിൻ്റെ നീളമെന്ന് പറയുന്നത്. 543 അടി നീളവും 33 അടി ഉയരവുമാണ് ഈ പാലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. 543 അടി നീളവും 33 അടി ഉയരത്തിലുമാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് മൂലമുത്ത നദിക്ക് കുറുകയാണ്. അപ്പോൾ ഈ പാലം എന്തുകൊണ്ട് പേടിപ്പിക്കുന്ന പാലമായി മാറി എന്ന് പറഞ്ഞാൽ, അതിന് പിറകിൽ എന്താണെന്ന് വെച്ചാൽ, ആ പാലത്തിന് സമീപത്തായിട്ടൊരു സിമിത്തേരി ഉണ്ട്. അതായത് 1700കൾ മുതൽ ഈ സിമിത്തേരി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, അതായത് പാലം പണിയുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പേടിപ്പിക്കുന്ന സ്ഥലമായി മാറി. അതേ കൂടാതെ ഇവിടെ പലതരത്തിലുള്ള അപകടങ്ങൾ, പിന്നീട് രാത്രി കാലങ്ങളിൽ പലതരത്തിലുള്ള നിരവിളികൾ, അല്ലെങ്കിൽ പല അസാധാരണ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നതുകൊണ്ടാണ് ഇത് പേടിപ്പിക്കുന്ന സ്ഥലമായി മാറുവാനായിട്ടുള്ള കാരണം. അതോടൊപ്പം ഈ പാലത്തിന് പേര് വരാൻ കാരണമായ ഹോൾക്കർ ഫാമിലി, അവരെയും അടക്കിയിരിക്കുന്നത് ഇതേ പാലത്തിൽ തന്നെയാണ്, അല്ല സോറി, ഇതേ സിമിത്തേരിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സിമിത്തേരിയും ഹോൾക്കർ ബ്രിഡ്ജ് സിമിത്തേരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലാണ് ഇവിടെ പല സംഭവങ്ങളും നടക്കുക. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിലൊക്കെ അതുവഴി പോകാൻ തന്നെ അവിടെയുള്ള ആളുകൾക്ക് പേടിയാണ്. ഹോൾക്കർ ബ്രിഡ്ജ് പൂനെയിൽ നിന്നും ഏകദേശം 6.1 കിലോമീറ്ററും മുംബൈയിൽ നിന്നും ഏകദേശം 145 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ കാണാം. അതുവരെയും ടേക്ക് കെയർ, ബൈ.